കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഐക്യത്തെ തന്നെ താറുമാറാക്കുന്ന രൂപത്തിലാണ് ശശി തരൂരിൻ്റെ ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശശി തരൂർ കേരള രാഷ്ട്രീയത്തിലേക്ക് സജീവമായി ഇറങ്ങാനും കേരള രാഷ്ട്രീയത്തിൽ ഇടപെടാനും കോൺഗ്രസിൻ്റെ UDFൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുമുള്ള കളി കുറച്ചു നാളുകളായി തുടങ്ങിയിട്ട്. ഇത് കോൺഗ്രസിനകത്ത് വലിയ ഭിന്നത ഉണ്ടാക്കിയിട്ടുണ്ട്. ആര് തളക്കും ശശി തരൂരിനെ എന്ന ചോദ്യം ഉയർന്നു വരികയും ചെയ്തിരുന്നു. ആദ്യഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശൻ ശശി തരൂരിനെതിരെ ആഞ്ഞടിച്ചു. ഞങ്ങളൊന്നും ഊതി വീർപ്പിച്ച ബലൂണല്ല എന്നാണ് VD സതീശൻ ആദ്യം പറഞ്ഞത്. അതോടൊപ്പം ശശി തരൂർ പങ്കെടുക്കുന്ന പരിപാടികൾ വിലക്കാനും നീക്കം നടന്നു. അതോടുകൂടിയാണ് ശശി തരൂർ വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ ശ്രദ്ധാകേന്ദ്രമായി മാറിയത്. ആ ശശി തരൂരിനെ എങ്ങനെ പിടിച്ചു കിട്ടും എന്ന ചിന്തയാണ് കോൺഗ്രസിൽ ശശി തരൂർ വിരുദ്ധ വിഭാഗങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അതിന് ഹൈക്കമാൻഡും കൂട്ടുനിൽക്കുകയും ചെയ്തു. ഇതിനെല്ലാം ഒടുവിൽ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ശശി തരൂരിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്ന രൂപത്തിലേക്ക് അച്ചടക്ക നടപടിയെടുക്കാനുള്ള തീരുമാനവുമായി കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ആദ്യ പടി എന്ന നിലയിൽ ഇപ്പോൾ ഒരു ശാസനയാണ് AICC നിന്ന് ലഭിച്ചിരിക്കുന്നത്. ശശി തരൂരും മറ്റുള്ളവരും പരസ്യ പ്രസ്താവനകൾ അവസാനിപ്പിക്കണം. അതോടൊപ്പം ശശി തരൂരിൻ്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ AICC തീരുമാനമെടുത്തു കഴിഞ്ഞു. AICC പ്രതിനിധി കേരളത്തിൻ്റെ ചുമതലയുള്ള താരിഖ് അൻവറിനാണ്. അദ്ദേഹം AICCയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹത്തിനാണ് കേരളത്തിൻ്റെ ചുമതല. അദ്ദേഹത്തോട് ശശി തരൂരിനെ നിരീക്ഷിക്കാൻ AICC ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. AICC പ്രസിഡന്റ് മല്ലികാർജ്ജുന ഖാർഗെ തന്നെയാണ് ഈ നിർദ്ദേശം താരിഖ് അൻവറിനെ നൽകിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ദേശീയ തലത്തിൽ കോൺഗ്രസ്സിന് വലിയ ക്ഷീണമുണ്ടാക്കി ശശി തരൂർ എന്ന ചിന്ത കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. മല്ലികാർജ്ജുന ഖാർഗെയെ പ്രസിഡന്റായി പ്രഖ്യാപിച്ചതിന് ശേഷം, അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം, എല്ലാവരും ഒറ്റക്കെട്ടായി മല്ലികാർജ്ജുന ഖാർഗെയുടെ പിറകിൽ അണിനിരക്കുമെന്നും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകാതെ ഏകകണ്ഠമായി മല്ലികാർജ്ജുന ഖാർഗെയെ പ്രസിഡന്റാക്കുമെന്നുമാണ് AICCയും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ വിശ്വസിച്ചത്. എന്നാൽ ശശി തരൂർ മത്സരിക്കാൻ രംഗത്ത് വന്നതോടുകൂടി വൻ ഭിന്നിപ്പ് കോൺഗ്രസിനകത്ത് ഉണ്ടാവുകയും നല്ല വോട്ട് നേടി ശശി തരൂർ തൻ്റെ പ്രാതിനിധ്യം അല്ലെങ്കിൽ സാമീപ്യം തെളിയിക്കുകയും ചെയ്തു. ഇത് കോൺഗ്രസിനെ വല്ലാതെ അലട്ടിയിട്ടുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തെ വല്ലാതെ അലട്ടിയിട്ടുണ്ട്. സോണിയാഗാന്ധിയുടെ കുടുംബത്തെ എതിർക്കുന്ന, എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ഒക്കെ എതിർക്കുന്ന വലിയൊരു വിഭാഗം കോൺഗ്രസിനകത്തുണ്ട് എന്ന കാര്യം പുറത്തു വന്നത് ശശി തരൂരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ എങ്ങനെയെങ്കിലും കോൺഗ്രസിൽ നിന്ന് പുറത്താക്കേണ്ടത്, കോൺഗ്രസിൻ്റെ ഉന്നത സ്ഥാനങ്ങളിൽ എത്താതിരിക്കുന്നത് തടയേണ്ടത് സോണിയാഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെ കുടുംബത്തിൻ്റെയും ഒക്കെ ആവശ്യമായി മാറിയിട്ടുണ്ട്. അതിനൊപ്പം നിൽക്കുന്ന AICC ഭാരവാഹികൾക്ക്, ജനറൽ സെക്രട്ടറിമാർക്ക് ഒക്കെ അതൊരു പ്രധാനപ്പെട്ട വിഷയമായി മാറിയിട്ടുമുണ്ട്. എന്നിരുന്നാലും പെട്ടെന്നൊരു നടപടിയിലേക്ക് പോയാൽ അത് ദേശീയാടിസ്ഥാനത്തിൽ തന്നെ വലിയ നാണക്കേടുണ്ടാകും. ശശി തരൂർ ഒരു വിശ്വപൗരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ നടപടി വരുമ്പോൾ അത് വലിയ ചർച്ചയായി മാറാൻ സാധ്യതയുണ്ട് എന്നൊക്കെ കണ്ട് അവഗണിക്കുക എന്ന നിലപാടാണ് AICC സ്വീകരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അദ്ദേഹം ദില്ലിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം മാറ്റി കേരളത്തിലേക്ക് വരികയും കോൺഗ്രസ്സെ തന്നെ ഒരു വിഭാഗത്തിൻ്റെ, പ്രബല വിഭാഗത്തിൻ്റെ, എ ഗ്രൂപ്പിൻ്റെ പിന്തുണ നേടിയെടുക്കുകയും അതോടൊപ്പം മുസ്ലിം ലീഗിൻ്റെ പിന്തുണ നേടിയെടുക്കുകയും NSS, ക്രിസ്ത്യൻ സഭകൾ അടക്കമുള്ള സാമുദായിക സംഘടനകളുടെ പിന്തുണ നേടിയെടുക്കുകയും ഒക്കെ ചെയ്ത് കേരളത്തിൽ കോൺഗ്രസ്സിന് തന്നെ വെല്ലുവിളി ഉയർത്തുന്ന രൂപത്തിൽ വളർന്നു വരികയും ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മാറാൻ ശ്രമിക്കുകയും ചെയ്തു. അദ്ദേഹം പരസ്യമായി പറഞ്ഞു, ഞാൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹമുണ്ട്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹമുണ്ട്, നിയമസഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്ന് പരസ്യമായി പറയുന്ന അവസ്ഥയിലേക്ക് വരെ എത്തി. അതോടുകൂടി കോൺഗ്രസിൻ്റെ ശശി തരൂർ വിരുദ്ധ വിഭാഗം ആ വാക്കുപയോഗിച്ച് ശശി തരൂരിനെതിരെ കരുക്കൾ നീക്കിത്തുടങ്ങി. ആ കരു നീക്കത്തിൻ്റെ ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ശശി തരൂരിനെ ശാസിക്കാൻ കേന്ദ്ര നേതൃത്വം AICC ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ശശി തരൂരിനെ നിരീക്ഷിക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്. ശശി തരൂരിനെ നിരീക്ഷിച്ച്, അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ച് കേന്ദ്ര നേതൃത്വത്തിന്, AICCക്ക്, AICC പ്രസിഡന്റിന് റിപ്പോർട്ട് കൊടുക്കേണ്ട ചുമതല ഇപ്പോൾ താരിഖ് അൻവറിന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ശാസിക്കാർ ചെയ്തിരിക്കുന്നത് ശാസനം മാത്രമല്ല, പരസ്യ പ്രസ്താവനകൾ അവസാനിപ്പിക്കാനും ആവശ്യപ്പെട്ടു. അതിനുശേഷം ഇനിയും അദ്ദേഹം ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ സമുദായ നേതാക്കളെ കാണുകയും പരസ്യമായി KPCCയെ വെല്ലുവിളിക്കുകയും മുഖ്യമന്ത്രിയാകാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുകയും മുഖ്യമന്ത്രി കുപ്പായമിട്ട് നടക്കുകയും ഒക്കെ ചെയ്താൽ, അത്തരം നീക്കങ്ങൾ നടന്നാൽ അത് റിപ്പോർട്ടായി
AICC പ്രസിഡന്റിന് പോകും, അത് വെച്ച് അച്ചടക്ക നടപടി എടുക്കാനും കോൺഗ്രസിൽ നിന്ന് തന്നെ പുറത്താക്കാനുമുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ശശി തരൂരിനെ പുറത്താക്കിയാൽ അത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ എങ്ങനെ ബാധിക്കും, അതല്ലെങ്കിൽ മറ്റു മണ്ഡലത്തിൽ അത് എങ്ങനെ ബാധിക്കും എന്നത് വലിയ പ്രശ്നമായി, ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നുണ്ട്. കോൺഗ്രസിൽ നിന്ന് പുറത്തു ചാടി സ്വതന്ത്രനായി മത്സരിക്കാൻ ശശി തരൂർ തയ്യാറാകുമോ, അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ടാൽ അദ്ദേഹത്തിന് നീക്കം എന്തായിരിക്കും, തിരുവനന്തപുരത്ത് മത്സരിക്കാൻ തയ്യാറാകുമോ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുമോ എന്ന ചോദ്യങ്ങളൊക്കെ അവശേഷിക്കുന്നുണ്ട്. ഏതായാലും നടപടി എടുക്കുക എന്ന തീരുമാനത്തിലേക്ക്, നടപടി എടുക്കുന്നില്ലെങ്കിൽ നടപടി എടുക്കും എന്ന ഭീഷണിയിൽ ശശി തരൂരിനെ നിർത്തുക എന്ന തീരുമാനത്തിലേക്ക് ഇപ്പോൾ AICC എത്തിയിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഏതായാലും ശശി തരൂർ വിരുദ്ധ വിഭാഗത്തിൻ്റെ, രമേശ് ചെന്നിത്തലയുടെ, VD സതീശൻ്റെ ഒക്കെ നീക്കങ്ങൾക്ക് എതിരേറെ പറയുന്നു KC വേണുഗോപാലാണ് ദേശീയ തലത്തിൽ ശശി തരൂരിനെതിരെയുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഇവരെല്ലാം കൂടി നടത്തിയ കരുനീക്കങ്ങൾക്ക് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നു. ശശി തരൂരിനെ ശാസിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, ശശി തരൂരിനെ നിരീക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, പരസ്യ പ്രസ്താവനകൾ വിലക്കിയിരിക്കുന്നു. നടപടിയുടെ ആദ്യഘട്ടമാണിത് എന്ന സൂചനകളാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്.